എന്ത് കണ്ടന്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ആരാ വീര നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എനിക്കൊരു പെട്ടി കിട്ടണം. വേഗം ആ പെട്ടി എടുത്ത് നോക്കുമ്പോൾ അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്കും ആ നേരെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോയി. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ഞങ്ങൾ നേരത്തെ ഓപ്പൺ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ആ പാക്കിംഗ് ഒക്കെ പൊളിച്ച് കേട്ടോ. തുറന്നപ്പോൾ നമ്മുടെ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. 5 ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം വെച്ച് അടിക്കാൻ പറ്റും. ബാക്കി 4 നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാനും ഉണ്ട്. പിന്നെ 5 ഞാൻ കയ്യിലും വെച്ച് ടോട്ടല് 10 ബുള്ളറ്റാണ് വരണത്. ഇത് സ്റ്റിക്കാവണ ബുള്ളറ്റാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ ഒന്നും കിട്ടിയില്ല, രണ്ടാമത് കിട്ടി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കിട്ടാണ്ട് പോയിട്ടോ. അടുത്ത് നേരെ പോയൊരു കുപ്പിയിലും നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ പോയിട്ട് വാഷ് ബേസിനിൽ പോയി വീണ്. നല്ല അടിപൊളി സാധനമാണ്. ഇതൊരു 21 മീറ്റർ പോവും ലോങ് ആയിട്ട്. ഹോട്ട് എയറിൻ്റെ ആണ് നമ്മൾ വാങ്ങിച്ചത്. ചില്ലിൽ ചെയ്ത് നോക്കാം കേട്ടോ. ചില്ലിൽ നല്ല അടിപൊളിയായി കൊണ്ടിട്ടുണ്ട്. ചില്ലിലെല്ലാം കൊണ്ട് പക്ഷെ മുകളിലേക്ക് കുറച്ച് കണ്ടില്ല എന്നുണ്ട് ക്യാമറയിൽ. ബൈ.